സംസ്ഥാന ജലസേചന വകുപ്പും കേച്ചേരി വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗവും സംയുക്തമായി നടത്തുന്ന കരുവന്നൂർ പുഴ സംരക്ഷണ പദ്ധതിയുടെ ആദ്യഘട്ടം ആരംഭിച്ചു. കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി ഡോക്ടർ ജസ്റ്റിൻ ജോസ്, അസിസ്റ്റന്റ് പ്രൊഫസർ അനു മരിയ ആന്റണി, ലാബ് ഇൻസ്ട്രക്ടറായ സുധാകരൻ, സുനീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ 3ാം സെമസ്റ്റർ വിദ്യാർത്ഥികളാണ് കരുവന്നൂർ പുഴയിൽ നിന്നും സാമ്പിളുകൾ ആദ്യഘട്ട പരിശോധനയ്ക്കായി ശേഖരിച്ചത്. വെള്ളത്തിന്റെ pH, ലവണങ്ങളുടെ സാന്നിധ്യം തുടങ്ങിയ വിവിധ പരിശോധനകൾ നടത്തിയാണ് കോളേജ് റിപ്പോർട്ട് സമർപ്പിക്കുക. കോളേജിലെ എൻവിയോൺമെന്റ്, കെമിസ്ട്രി ലാബുകളിലാണ് പരിശോധന നടത്തുന്നത്. അധ്യാപകരായ ചിത്തിര അജിത്, ചിത്രം എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന. അടുത്ത ഘട്ടത്തിൽ പുഴ ഇടിയുന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയ ശേഷമാണ് സംഘം അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുക. പുഴ സംരക്ഷണത്തിന്റെ ഭാഗമായുള്ള പദ്ധതിക്ക് ജലസേചന വകുപ്പാണ് നേതൃത്വം നൽകുന്നത്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, വാട്ടർ അതോറിറ്റി, ഭൂഗർഭജല വിഭവ വകുപ്പ് തുടങ്ങിയ വകുപ്പുകളുടെ പിന്തുണയോടെയാണ് പ്രവർത്തനങ്ങൾ. അതിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവിടെ നിന്ന് ഈ വെള്ളത്തിന്റെ സാമ്പിളുകൾ കളക്ട് ചെയ്യുകയും ഇവിടെ നമ്മളുടെ ലാബുകളിലെ വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അപ്ലൈഡ് സയൻസിൻ്റെയൊക്കെ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ലാബുകളിൽ ഇത് ടെസ്റ്റ് ചെയ്ത് നമ്മളതിൻ്റെ ഗുണനിലവാരം മനസ്സിലാക്കി അതിൻ്റെ റിക്കവറിക്ക് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽസും കൂടി നമ്മളിവിടെ കൊടുക്കും. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന 28-ാം തീയതി, അതായത് ഫെബ്രുവരി 28-ാം തീയതി ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് നമ്മൾ കേരള ഗവൺമെൻറ്റിന് സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ കോളേജിൽ നടത്തുന്നത്. CCTV ന്യൂസ്, വേലൂർ.